ഹലോ ഗായ്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി സൂപ്പർ ഗെയിമാണ് കളിക്കാൻ പോകുന്നത്. കാർ സ്റ്റണ്ട് ഗെയിമാണ് കളിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഗെയിം പ്ലേയിലേക്ക് സ്വാഗതം. അപ്പോൾ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ, ഒറ്റയ്ക്ക് മാത്രം കളിക്കുന്നൊരു ഗെയിമാണ്. നമ്മൾ ഒരുപാട് ഗെയിം ഇങ്ങനെ കളിച്ച് പോവാണ്. പോയി താഴേക്ക് പോയി. അപ്പോൾ താഴെ അടിപൊളി സ്ഥലമാണല്ലോ, നല്ല സീനറി ഉണ്ട്. നമുക്കൊന്നുകൂടെ കളിക്കാം. എന്തിനാണാവോ ഇതിൻ്റെ സൈഡിൽ ഫാന് വെച്ചേക്കുന്നത്? ഫാന് കറങ്ങുന്നുണ്ടോ? നല്ല അടിപൊളി ഡിസൈൻ ആണല്ലോ, വീടിൻ്റെ തറയ്ക്കൊക്കെ ഇടാൻ തോന്നുന്നു. സ്പോർട്സ് കാറാണേ, ഒരു കാർ മാത്രമേ ഉള്ളൂ. കൂടെ ഒരു 5-6 പേരോട് ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. ഒറ്റയ്ക്കേ ഉള്ളൂ, ഒറ്റയ്ക്കാകുമ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ എത്തും. അതാണ് പിന്നെ ഒരു ധൈര്യം. പിന്നെ വേറെ ആൾക്കാരൊക്കെ കൂട്ടിയാൽ പിന്നെ ചിലപ്പോൾ അവരെങ്ങനെ ഫസ്റ്റൊക്കെ ആയാലോ. ഇതാകുമ്പോൾ നമ്മളെപ്പോൾ ചെന്നാലും പതിയെ പോയാലും നമ്മൾ തന്നെ ഫസ്റ്റ്. കുറേ സ്വർണ്ണമൊക്കെ കിട്ടുന്നുണ്ട്. അതാ ഹെലികോപ്റ്റർ, വാവ്, കൊള്ളാലോ. ഒക്കെ നമ്മുടെ സെക്യൂരിറ്റിക്ക് വന്നതാന്ന് തോന്നുന്നു ഹെലികോപ്റ്ററൊക്കെ. ജീവമരണ പോരാട്ടമാണ്. അതാണ്ട പോയി. അയ്യോ, അതെങ്ങനെയാ കാർ അതിൻ്റെ അകത്ത് കയറി? കാറ് തൂണിൻ്റെ ഇടയിൽ ജാമായി കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യാം? നമുക്കൊന്നുകൂടെ റീസ്റ്റാർട്ട് ചെയ്യാം, അതായിരിക്കും നല്ലതല്ലേ. എന്തായാലും ഇവിടെ തന്നെ വന്നു, റീസ്റ്റാർട്ട് ചെയ്ത് ഇവിടെ തന്നെ കളിക്കാം. നമുക്കൊന്ന് ബാക്കോട്ട് എടുത്ത് നോക്കാം. ബാക്കോട്ട് പോകുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് എടുക്കാം. പോട്ടെ, ഫ്രണ്ടിലേക്ക് പോട്ടെ. ഇതിന് ഫിനിഷിങ് പോയിൻ്റ് ഒന്നും ഇല്ലേ? കുറേ നേരമായി ഓടിക്കുന്നു. അതൊരു മഞ്ഞക്കുറ്റി. അതിൽ കിട്ടിയില്ല. അതാ നമ്മൾ ചാടി. എന്താണ് അപ്പുറത്ത്? ഈശ്വര, തെറിച്ച് പോവാ താഴേക്ക്. കുഴപ്പമില്ല, നമ്മൾ സേഫായിട്ട് ലാൻഡ് ചെയ്തു. ഇവിടെ കാറ്റാടി മരങ്ങളൊക്കെ വെച്ചേക്കുന്നു സൈഡിൽ. അത് എടുക്കാം. അത് കിട്ടിയില്ല. ചെരിഞ്ഞ വഴിയാണ്, തെന്നി വീഴുമോ താഴെ? തെന്നി വീഴ പിന്നെ നമ്മൾ ഒന്നുകൂടെ എണീറ്റ് കളിക്കും, അത്ര തന്നെ. അപ്പം എന്തായാലും എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. നമ്മൾ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയേക്കാണ്. അപ്പം ഇനിയിപ്പോൾ നമ്മൾ അടിപൊളി വേറെ വെറൈറ്റി ഗെയിമായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും സീ യു.